What's up everyone? Zach Tello slash double A here. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ കാര്യം പറയാണ്ട് ഇന്നത്തെ ഒരു നടന്ന സംഭവമുണ്ട്. ഇന്ന് നടന്ന സംഭവമുണ്ട്. Special shout out to Zephan who's my Pokemon Go mate and also my classmate and my BFF and my എല്ലാമാണ്. Okay. Zephan for you and you know 4 days ago ഞാനൊരു പുതിയ ആപ്പ് കിട്ടി. പുതിയ ആപ്പിൽ എന്ന് പറയാൻ പറ്റില്ല, പഴയ ആപ്പാണ്, 2016 ഇറങ്ങിയതാണ്. ഇറ്റ്സ് നെയിം ഇസ് പോക്കിമോൺ ഗോ. കേട്ടിട്ടുണ്ടാവും പോക്കിമോൺ ഗോ കുറച്ച്. കാരണം പോക്കിമോൺ ഗോ തുടങ്ങാൻ റീസൺ എന്താ വെച്ചാൽ ടെക്രി പിക്കാച്ചു കാണാനാണ്. അപ്പോൾ എനിക്ക് ഈ പോക്കിമോൺ പിടിക്കാനൊരു മൂട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ അന്ന് ഈ ചങ്ങായി എന്നെ കുറേ ആക്കി. ലേറ്റർ പിറ്റേ ദിവസം ചങ്ങായി എന്നോട് ചോദിക്കാം, ഡാഡാ ഡബിളേ ഇനി എങ്ങനെ കളിക്കാം? ഞാൻ നെറ്റിപ്പോയി. എൻ്റെ ആസ്യം എങ്ങനെ എൻ്റെ ഇത് കളിക്ക് നീ ഇന്നലെ തന്നെ ആക്കിയേ എൻ്റോളം പറഞ്ഞിട്ട് അവസാനം ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഓനൊരു ഇന്നലെ ഡൗൺലോഡ് ചെയ്തിട്ട് ഒരു സ്ക്വേർട്ടിൽ പിടിച്ചിരുന്നു. ആൻഡ് കോളേജ് കുറേ ഇതുണ്ടായിരുന്നു, എന്താ പറയുക, പോക്കിമോൺസ് വൈൽഡായി എടുക്കുന്നുണ്ട്. ആൻഡ് ക്ലാസ്സിൽ 2-3 ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ഹോട്ട്സ്പോട്ട് ഉപയോഗിച്ചിട്ട് ആ 3 നട്ടിൽ ഞാൻ 2 അടിച്ചു മാറ്റി, ഒന്നിതാക്കി. ലേറ്റർ ചങ്ങായി ഒരൊറ്റ പോക്കാണ്. ഞാൻ ലെവൽ 5 എൻഡിങ്ങിലും ഓൺ ലെവൽ 8 9 അപ്പോൾ ഇന്ന് മെസ്സേജ് ഇത് പോക്കിമോൺ ഗോ എടുത്ത് നോക്കിയപ്പോൾ സെഫൻ്റെ നോക്കുമ്പോൾ ഓൺ ലെവൽ 7 എത്തി. പ്ലസ് ലെവൽ 7 പീക്കച്ചു, പീക്കച്ചു. അപ്പം ഞാൻ എന്താക്കി, വീട്ടിലിറങ്ങിയിട്ട് ഒട്ടൻ അടുത്താണ്. എൻ്റെ വീടെന്ന് വെച്ചാൽ കാരപ്പറമ്പാണ്, കോഴിക്കോട്. അപ്പോൾ സിവിലിൽ വരെ ഐ വാക്ക് അറ്റ്ലീസ്റ്റ് എൻ്റെ ഒരു എഗ്ഗ് ഉണ്ടായിരുന്നു. 5 kilometers നടന്നാൽ മാത്രമേ എനിക്ക് ആ എഗ്ഗ് ഹാച്ച് ചെയ്യാൻ കഴിയും ഇൻക്യൂബേറ്ററിൽ. ആൻഡ് ഫ്രം ദാറ്റ് സ്റ്റെപ്സ് ഐ ഗോട്ട് വൺ തിങ്. I walked 900 kilometers to find Pikachu. തിരിച്ച് 900. ദാറ്റ് മീൻസ് 1.8 kilometers ഞാൻ ടോട്ടൽ നടന്നത്. ജസ്റ്റ് ഫോർ എ Pikachu I walked 1.8 kilometers. ബട്ട് നടത്തം നല്ലതാണ്. ആൻഡ് ഓഫ് കോഴ്സ് അതിന് ഞാൻ പേരിട്ട് കൊടുത്ത് Reynolds, how's the name, huh? And yeah, അതിനോട് സംസാരിക്കും. എന്നോട് പറഞ്ഞ ഒറ്റ കാര്യം ഇതാണ്, I will electrocute you. ഓക്കെ. അപ്പോൾ വേറെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ പീക്കച്ചുവിൻ്റെ കാര്യം ലാസ്റ്റ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇതിലുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ കോളേജിൽ ഒരു പരിപാടി തുടങ്ങി. ലൈക്ക് NITയിലെ തത്വ അതുപോലത്തെ പരിപാടിയൊക്കെ പോലെ തന്നെ നമ്മുടെ കോളേജിൽ ഒരു ന്യൂ പ്രോഗ്രാം വരുന്നുണ്ട്. ലൈക്ക് എവറി അസോസിയേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ഇത് 10 ഇതാണല്ലോ, എന്താ പറയുക, ക്ലാസ്സസ്. ലൈക്ക് വാട്ട് യു സേ ദാറ്റ് തിങ് മാൻ, കോഴ്സസ്, റൈറ്റ്? കോഴ്സസ് 10 ഉണ്ട്. അപ്പോൾ ഈ 10 അസോസിയേഷൻസ് ഉണ്ടാവും. അപ്പോൾ ഈ അസോസിയേഷൻ എല്ലാം കൂടിയിട്ട് ഒരു പരിപാടി വെക്കുന്നുണ്ട്. അതിൻ്റെ പേരാണ് ബ്ലിസാർഡ്. അപ്പം ബ്ലിസാർഡിന് ഇത് ഫ്ലാഗ് ഹോസ്റ്റിങ്ങിനൊരു ആക്ടറിനെയാണ് വിളിച്ചത്. ലൈക്ക് ഓൾ ടൈം ഒരു ആക്ടറിനെ വിളിക്കുമ്പോൾ ഓഫ് കോഴ്സ് അതിൻ്റെ ഒരു പ്രൊമോഷനും കൂടി ഉണ്ടാവും. കാരണം ലാസ്റ്റ് ടൈം നമ്മുടെ ഇനോഗ്രേഷന് യൂണിയൻ്റേക്ക് സംയുക്ത മേനോൻ വന്നിരുന്നു. സംയുക്ത മേനോൻ അറിയാമല്ലോ, തീവണ്ടി അമ്മായി, സംതിങ് ലൈക്ക് ദാറ്റ്. ഞാൻ ആ മൂവി മൊത്തം കണ്ടിട്ടില്ല, കാണണം. ആൻഡ് 30 വന്ന് ഇതെല്ലാം കണ്ട് ഇതായി പണ്ട് അവസാനം 30 വന്ന് ലേറ്റർ കുറച്ച് 2-3 ആൾക്കാർ വന്ന് ലേറ്ററാണ് മനസ്സിലായത് പ്രൊമോഷനാണ്, ലില്ലിൻ്റെ പ്രൊമോഷന്. ആൻഡ് ലൈക്ക് ദാറ്റ് ദിസ് ഗായ് കെയിം. ഹിസ് നെയിം ഇസ് രാഹുൽ മാധവ്. അത് രാഹുൽ ഈശ്വരം, രാഹുൽ മാധവാണ്. ആൻഡ് the guy was acting in a movie called Auto Shah. ഒരു വുമൻ ഓട്ടോറിക്ഷ ഡ്രൈവറിനെ കുറിച്ചാണ് ആ ഫിലിമിൻ്റെ, എന്താ പറയുക, ഇത് മെയിൻ തിങ്. ആൻഡ് ഹി ആക്ടഡ് ആസ് എ ഗസ്റ്റ് അപ്പീരിയൻസ് ഉണ്ടോ, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. ആൻഡ് the program is great and the guy hosted a flag. അപ്പോൾ കോളേജിൻ്റെ ഫ്രണ്ടിലായിരുന്നു ഒരു സംഭവം നടന്നത്. അപ്പം കുറച്ച് ഇത് കേൾത്തിന് ഞാൻ ഇറ്റ്സ് ഗുഡ്. ആദ്യം തുടങ്ങിയ ഒരു പാട്ടാണ്. റയാൻ പറഞ്ഞൊരു ചങ്ങായി പാട്ട് പാടി ഒരു അക്കോസ്റ്റിക് ഒക്കെ. ആൻഡ് ലേറ്റർ ഇയാൾ വന്ന്, അപ്പോൾ ഇയാൾ വന്നിട്ട്
ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഒരു ഇറലവൻ്റായ ക്വസ്റ്റ്യൻ ആയിരുന്നു. ബട്ട് ഐ ലൈക്ക് ദാറ്റ് ക്വസ്റ്റ്യൻ എ ലോട്ട്. ഇൻസാഫായിരുന്നു പറഞ്ഞത്. ഇൻസാഫ് ഇസ് ഗുഡ് ഫ്രണ്ട് ഓഫ് മൈൻ ഫ്രം BA English. ആൻഡ് മൂപ്പരുടെ ക്വസ്റ്റ്യൻ കേട്ട് മൂപ്പർ ക്വസ്റ്റ്യൻ ചെയ്തിരുന്നു, മമ്മൂട്ടി ഓർ മോഹൻലാൽ. അതിൻ്റെ റിപ്ലൈ ഇതാ. ഇല്ല, ഞാനൊരു കാര്യം പറയാം. അവർ രണ്ടുപേരും എൻ്റെ ചെറുപ്പം മുതൽ എൻ്റെ അച്ഛൻ കല്യാണം കഴിക്കുന്ന സമയം മുതലുള്ള ആൾക്കാരാണ്. അന്ന് മുതൽ ഹീറോ ആയിട്ട് ഇപ്പോഴും അവർക്കാണ് ഏറ്റവും ബിഗസ്റ്റ് ഓപ്പണിങ്സ് ഇപ്പോഴും. സോ എന്നെ സംബന്ധിച്ചോളം ദേ സംബഡി ഹു ഐ ലുക്ക് അപ്പ് ടു. ഇപ്പോഴും അവർക്കാണ് ഏറ്റവും വലിയ ഓപ്പണിങ്. നല്ല ബുദ്ധിമുട്ട് അങ്ങനെ നിൽക്കാൻ. എനിക്കറിയാം എത്ര ബുദ്ധിമുട്ടാണ് ഒരു പടം ഓടിക്കിട്ടാൻ എന്ന്. സോ I have immense respect in regard, but എൻ്റെ അടുത്ത് പേഴ്സണലി ചോദിക്കുവാണെങ്കിൽ ആസ് എൻ ആക്ടർ മമ്മൂക്ക, as an actor മോഹൻലാൽ, as a person മമ്മൂക്ക. ഇതുപോലെ ഞാൻ പോക്കിമോൻ ഗോ തുടങ്ങിയപ്പോൾ എൻ്റെ ഒരു ചങ്ങായി അഫ്സൽ AR7 ഹായ് ആൻഡ് ചങ്ങായി ഒരു പഴയ ഗെയിമിന് തിരിച്ചു കൊണ്ടുവന്നു. ലൈക്ക് ഹി റെസറക്റ്റഡ് an old game which was way much more famous back in 2006 and all. 2011 ഇറങ്ങിയ ഗെയിം ആയിരുന്നു. ബട്ട് 2015 അതിൻ്റെ പോപ്പുലാരിറ്റി കൂടിയത്. നമ്പർ 1 ആയി ആൻഡ്രോയിഡ് പ്ലേ സ്റ്റോറിൽ നിന്ന്. ഇറ്റ്സ് നെയിം ഇസ് ഡൂഡിൽ ആർമി 2 മിനിമൽഷ്യ. ഓഫ് കോഴ്സ് എല്ലാവരും കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഗസ്റ്റ് വരുന്ന മുമ്പ് ഒരു മിനിമിൽഷ്യ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നത് എനിക്കറിയോ? നോക്കിക്കോ. ആൻഡ് ഓൾസോ ഒരു ന്യൂ ആക്ടറും കൂടി ഉണ്ട് ആ ഫിലിമിൽ. അയാൾ നല്ലൊരു ആക്റ്റീവായ മനുഷ്യനാണ്. വാട്ട് രാഹുൽ മാധവ് said is he studied in JDT ഹൈസ്കൂളാണോ ഹയർ സെക്കൻഡറി സ്കൂളിലാണോ അറിയില്ല. ആൻഡ് മൂപ്പറ് നമ്മളെ കോളേജ് പഠിച്ചാൽ പറയുന്നത്, നമ്മളെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിച്ച ആളാന്ന് പറയുന്നുണ്ട്. ആൻഡ് മൂപ്പറ് പാട്ട് പാടുന്ന സമയത്തും നമ്മുടെ ഈ മിനിമിൽഷ്യ ഗ്രൂപ്പ് എന്താ ചെയ്യുന്നത് അറിയാം. മിനിമിൽഷ്യ ഗ്രൂപ്പ് ഞാൻ ഇത് വ്ളോഗിനും നിങ്ങളോട് പറഞ്ഞാണ്. ഐ എം സോറി ഇഫ് ഐ ഹേർട്ട് യു എ ലോട്ട്. ബട്ട് ഇതൊക്കെ കേൾക്കാൻ നിങ്ങൾക്ക് അതിൻ്റെ സംഭവം എന്താ വെച്ചാൽ, അവസാനം മൂപ്പർ പോയിട്ട് ഒരു പെൺകുട്ടി പാടുന്നില്ലല്ലോ. ഷീസ് എ ഗുഡ് ഫ്രണ്ട് ഓഫ് മൈൻ, പരിപാടിയില്ല. ആൻഡ് അത് കുറച്ചുകൂടി ആളുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബാദു ലാസ്റ്റ് വീഡിയോ മെൻഷൻ ചെയ്ത് ബാദു നല്ല ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. ഡാൻസ് കളിക്കുമ്പോൾ മൂപ്പറെ ഡാൻസ് റെക്കോർഡ് ചെയ്തിട്ട് വ്ളോഗ് അയച്ചപ്പോൾ നോക്കുമ്പോൾ റൌഫ് ഉണ്ടായിരുന്നു. റൌഫേ ഹായ്. ആൻഡ് റൌഫ് എൻ്റെ ഫോൺ വാങ്ങിച്ചിട്ട് ഡാൻസ് കളിക്കാൻ വേണ്ട. മാൻ വല്ലാത്തൊരു അവസ്ഥയായി പോയി. യുനോ ചെകുത്താൻ്റെ കടലിലടിയിൽ പെട്ടുപോയ അവസ്ഥ ഉണ്ടല്ലോ, അതാണ് സംഭവിച്ചത്. ഡാൻസ് ചെയ്യുന്നില്ല, കാരണം ഒരു റൌഫ് എന്നെ മാത്രം ഫോക്കസ് ചെയ്തിട്ടല്ല. അപ്പോൾ തീരെ രസമില്ല സംഭവം. ഇറ്റ്സ് എ റിയലി ബാഡ് സ്റ്റഫ്. ആൻഡ് കാണണ്ട. ആൻഡ് ദാറ്റ്സ് ഓൾ. ബ്ലിസാർഡിന് എൻ്റെ വക കൺഗ്രാറ്റുലേഷൻസ്. ആൻഡ് ഐ എം ഹോപ്പിംഗ് ഇറ്റ് വിൽ ബി ദ ബെസ്റ്റ് ഇവൻറ്റ് ഓഫ് ഓൾ ടൈം. ആൻഡ് ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ. Bye.